ഒരു കവിതയെ സിനിമാ പാട്ടാക്കുക എന്നുള്ളത് ഒരു അത്ഭുതമുള്ള കാര്യമായിരുന്നില്ല കുറച്ച് കാലം മുന്നേ വരെ. പക്ഷെ ഇന്നത്തെ സിറ്റുവേഷനിൽ അത് ഇത്തിരി അത്ഭുതമുളവാക്കുന്ന, അല്ലെങ്കിൽ ഒരു ഒത്തിരി അത്ഭുതമുളവാക്കുന്ന ഒരു കഥ തന്നെയാണ്. അങ്ങനെ ഒരു കഥയാണ് നമ്മൾ ഇനി കേൾക്കാൻ പോകുന്നത്. നമുക്കേറെ ഇഷ്ടമുള്ള ഒരുപാട് പാട്ടുകൾക്ക് വരികൾ എഴുതിയിരിക്കുന്ന ലിറിസിസ്റ്റ് ശ്രീ രാജീവ് വാലുങ്കലാണ് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നത്. സർ, മഹാറാണി എന്ന സിനിമയിലേക്ക് താങ്കളുടെ ഒരു കവിത പാട്ടാക്കി എടുത്തു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു കഥ കേട്ടു. അതിൻ്റെ സത്യാവസ്ഥ അറിയാൻ വേണ്ടി വിളിച്ചതാണ്. കാരണം അങ്ങനൊരു കഥ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ അത്രയ്ക്കങ്ങ് നോർമലായിട്ട് റെഗുലറായിട്ട് കേൾക്കുന്ന ഒന്നല്ലല്ലോ. അതെ അതെ അതെ, ഇപ്പൊ പാട്ടിന്റെ ഭാവകത്വമൊക്കെ മാറിപ്പോയ സമയമാണ്. ഈ 200 ദിവസം ഓടിയ ഒരു സിനിമയാണെന്ന് പറഞ്ഞാൽ പോലും ആ സിനിമയിലെ പാട്ട് പലപ്പോഴും തിയേറ്ററിന്റെ പുറത്തേക്ക് ഇറങ്ങിയാൽ പോലും മറന്നു പോകുന്നത് എന്തോ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയില്ല. അങ്ങനെ സംഭവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഈ കവിതയൊക്കെ സിനിമയ്ക്ക് ആവശ്യപ്പെടുന്ന സംവിധായകർ കുറഞ്ഞു വരുന്നുണ്ട്. ഇതിലെ ഷൈൻ ടോൺ ചാക്കോയും റോഷൻ മാത്യു, അങ്ങനെ ആ ടീം വല്ലാത്ത ഒരു പ്രക്ഷുബ്ധമായ ഒരു അവസ്ഥയിൽ വീടിന്റെ പുറത്തേക്ക് സംഘർഷത്തിന് വേണ്ടി ഇറങ്ങുന്ന ഒരു സമയത്ത് പ്രീ മ്യൂസിക്കിൽ ഒരു കവിത ആവാ എന്ന് ഗോപിചന്ദ്രനും മാർത്താണ്ഡനും അതിന്റെ സ്ക്രിപ്റ്റ് റൈറ്റർ രതീഷ് ദേവിയൊക്കെ പറഞ്ഞ അനുസരിച്ച് എന്നോട് പറഞ്ഞു ഈ സിറ്റുവേഷനിൽ എന്താണ് ആവുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എഴുതി വെച്ചിരുന്ന ഒരു കവിത അതിന് ആപ്റ്റാകും എന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഒരു പശ്ചാത്തല സംഗീതത്തിന് വേണ്ടി ഒരു കവിത ഉപയോഗിച്ചു എന്നുള്ളതാണ് ഇതിന്റെ ഒരു അപൂർവമായ ഒരു ചാരുത. സമകാലികമായ സിനിമയിൽ അങ്ങനെയൊക്കെ ഒരുപാട് സംഭവിക്കാത്തതുകൊണ്ട് എനിക്ക് വലിയൊരു പുതുമയായിട്ട് തോന്നി. 1935 സിനിമയിൽ പാട്ടെഴുതിയിട്ടും ഇത്തരം ഒരു അനുഭവം എനിക്ക് ആദ്യമാണ്. അത് വിശ്വസിച്ച് കൂടെ കൂട്ടിയ പെണ്ണിനെ വീട്ടിൽ നിർത്തിയിട്ട് പുറത്തേക്ക് പൊരുതാൻ പോകുന്ന രണ്ട് ചെറുപ്പക്കാരുടെ അവസ്ഥയാണ്. അപ്പോ വിശ്വസിച്ച് പെയ്തെലിഞ്ഞ മഴനിലാവിനെ വെടിഞ്ഞ് ഉച്ചവെയിലേക്കിറങ്ങി ശലഭമാനസം എന്നാണ് ആ കവിത തുടങ്ങുന്നത്. എത്രമേൽ വളർന്നുവെന്ന് തോന്നുവെങ്കിലും നിനക്ക് പാതിയായ പെൺകരുത്ത് പ്രാണസൗരഭം, ഒറ്റയൊറ്റയായ അലിഞ്ഞ് തെറ്റുകൾ തിരിച്ചറിഞ്ഞ് ഒടുവിലെത്തുകൂടുവാൻ നിനക്കിവൾ ഒരാശ്രയം. അപ്പോ ജീവിതത്തില് വിശ്വസിച്ച് നമ്മുടെ കൂടെ കൂട്ടിയ പെണ്ണ്, അത്രമേൽ വിശ്വാസമുള്ള അവളാണ് ഏറ്റവും വലിയ പ്രാണസൗരഭം എന്ന് ഞാൻ മറ്റൊരു സിറ്റുവേഷന് വേണ്ടി എഴുതിയ ഒരു കവിത ഈ സിനിമയിൽ യോജിച്ചു എന്നാണ്. യുദ്ധഭൂമി പോലെ ഉൾത്തടം തുടിച്ചിട്ടുള്ളവേ, മൂളുവാൻ മറന്നുപോയ ഗാനമാണ് ജീവിതം. പോരിൽ ഇതാര് തോൽക്കിലും ജയിക്കിലും കരഞ്ഞുകൊണ്ട് കാത്തിരിക്കുവാൻ ഒരാൾ ദൂരെയുണ്ടത് ഓർക്കണം. വീട്ടിൽ ഒരു പെണ്ണ് നമ്മളെ അന്ത്യതിരിയും കത്തിച്ചു വെച്ച് കാത്തിരിപ്പുണ്ട് എന്നൊരു തോന്നൽ ഉണ്ടാവണമെന്ന ഒരു ദാർശനികമായ ഒരു കവിത സമകാലിക സിനിമയിൽ സംഭവിച്ചു എന്നുള്ളത് വളരെ അഭിമാനത്തോടെയും സന്തോഷത്തോടെയും ഒരുപാട് ഉൾപ്പുളകത്തോടെയൊക്കെ ഓർക്കുന്നത്. തൊട്ടടുത്ത് നിൽക്കിലും കടുപ്പമില്ലയെങ്കിൽ ഈ ബന്ധമെല്ലാം ബന്ധനങ്ങളാകുമെന്ന് നിശ്ചയം. വാശി കൊണ്ട് വാളെടുത്ത് വേവലാദികൾ വിതച്ച് തെരുവ് മൂലയിൽ തിളച്ച് തീർത്തിടല്ലേ യൗവനം. അങ്ങനെയാണ് കവിത തീരുന്നത്. ഇത്തരമൊരു കവിത അവിടെ യോജിക്കും എന്ന് പറഞ്ഞതിനെ ഉൾപ്പെടുത്താൻ സന്മനസ് കാട്ടിയ ഗോപിയോട് ആദ്യമേ എനിക്ക് നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. പിന്നെ മാർത്താണ്ഡൻ അത് സമ്മതിച്ചു. രതീഷ് രവി എന്റെ നാട്ടുകാരൻ, ചേർത്തലക്കാരനാണ്, അദ്ദേഹത്തിന്റെയാണ് സ്ക്രിപ്റ്റ്. മഹാറാണി ഒരു കോമഡി പടമാണ്. ആ കോമഡി പടത്തിൽ നമുക്ക് ചില ഗഹനമായ ആശയങ്ങളെ ഉൾപ്പെടുത്താൻ കഴിയുമെന്നുള്ളതാണ് സാധ്യത. തീർച്ചയായിട്ടും സർ, ആൻഡ് താങ്ക് യു വെരി മച്ച്. ഈ ഒരു കവിതയുടെ വരികളിലൂടെ സാറിന്റെ എക്സ്പ്ലനേഷൻ സഹിതം യാത്ര ചെയ്യാനുള്ള ഒരു അവസരം തന്നതിന്. ഇനിയും ഇതേപോലെ മനോഹരമായ വരികൾ പാട്ടിന്റെ രൂപത്തിലും അല്ലാതെയും ഞങ്ങളിലേക്ക് എത്തട്ടെ എന്ന് തന്നെ ആഗ്രഹിക്കുകയാണ്. താങ്ക് യു വൺസ് അഗൈൻ. നമ്മൾ കേൾക്കാൻ പോകുന്നത് ഈ പാട്ടാണ്. കവിത എന്ന് തന്നെയാണ് ഈ പാട്ടിന്റെ ടൈറ്റിലായി സിനിമയിൽ കൊടുത്തിരിക്കുന്നത്. മഹാറാണി എന്ന സിനിമയിൽ നിന്ന് ശ്രീ രാജീവ് വാലുങ്കലിന്റെ വരികൾ, ഗോപി സുന്ദറിന്റെ മ്യൂസിക്കിൽ അക്ബർ ഖാൻ, ഫഹീഷ് ഹംസ, ഹാരിബ് മുഹമ്മദ് ഹനീഫ എന്നിവരുടെ ശബ്ദത്തിൽ കേട്ടുകൊണ്ടിരിക്കുന്നത് ക്ലബ് FM പാട്ടുപീഡിയ. ദിസ് ഇസ് റോഷ്നി വിത്ത് യു. ഡു സ്റ്റേ ട്യൂൺഡ്. മഴനിലാവിനെ വെടിഞ്ഞ് ഉച്ചവെയിലേക്ക് ഇറങ്ങി ശലഭമാനസം, എത്രമേൽ വളർന്നുവെന്ന് തോന്നുമെങ്കിലും നിനക്ക് പാതിയായ പെൺകരുത്ത് പ്രാണസൗരഭം, ഒറ്റയൊറ്റയായ ലിഞ്ഞ് തെറ്റുകൾ തിരിച്ചറിഞ്ഞ് ഒടുവിലൊത്തു കൂടുവാൻ നിനക്കിവൾ ഒരാശ്രയം. ഭൂമി പോലെ ഉൾത്തടം തുടിച്ചുള്ളവേ, മൂളുവാൻ മറന്നു പോയ ഗാനമാണു ജീവിതം. പോരിനാർ തോൽക്കിലും ജയിക്കിലും കരഞ്ഞുകൊണ്ട് കാത്തിരിക്കുവാൻ ഒരാൾ ദൂരെയുണ്ടതോർക്കണം.
ഇല്ല എങ്കിൽ ബന്ധമെല്ലാം ബന്ധനങ്ങളാകുമേ.